ഡെന്റോക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അനഘ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പല്ലിന്റെ തേയ്മാനത്തെ പറ്റിയിട്ടുള്ളതാണ്. അതായത് നമ്മളിൽ മിക്ക ആൾക്കാർക്കും ഇത്തരത്തിൽ പല്ല് തേയ്മാനത്തിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എന്താണ് ഈ ഒരു പല്ല് തേയ്മാനം, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് പല്ലിന്റെ തേയ്മാനം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം, എങ്ങനെ നമുക്ക് ഇതിനെ പരിഹരിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പല്ലിന്റെ തേയ്മാനം എന്ന് പറയുന്നത് പല രീതിയിൽ സംഭവിക്കാറുണ്ട്. അല്ല, ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ പ്രായം കൂടുന്തോറും നമ്മൾ എപ്പോഴും ഭക്ഷണം ചവച്ച് കുറച്ചുകൂടി നല്ല ഫോഴ്സിൽ ചവച്ച് വരുമ്പം നമ്മുടെ പല്ലിൻ്റെ കോൺടാക്റ്റ് വരുന്ന ഭാഗങ്ങളുടെ മുകൾ ഭാഗം, പല്ലിൻ്റെ ഇനാമൽ ഭാഗം തഴിഞ്ഞു പോകുന്നതാണ് ഒന്ന്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ വളരെ ഹാർഡായിട്ടുള്ള ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുമ്പം പല്ലിൻ്റെ ഈ ഒരു മോണയായിട്ട് കോൺടാക്റ്റ് വരുന്ന ഭാഗം നമ്മൾ ഇങ്ങനെ ഫോഴ്സ് കൊടുത്ത് ബ്രഷ് ചെയ്യുന്ന ഭാഗങ്ങളിൽ മുഴുവനായിട്ട് പല്ല് തഴഞ്ഞു പോകാറുണ്ട്. അപ്പം ആ ഒരു ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ പല രീതിയിലുള്ള കുഴികളും ഡിച്ചസും ഒക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊരു കാരണമാണ്. പിന്നെ മറ്റൊന്നാണ്, മിക്ക ആൾക്കാർക്കും പല്ല് ശക്തിയിൽ കടിക്കുക, അതായത് രാത്രിയിലും മറ്റും പല്ലുരുമ്പുന്നൊരു സ്വഭാവം, പല്ല് കടിച്ചുകൊണ്ട് നിൽക്കുക, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളോട് നമ്മുടെ കൂടെ ഉറങ്ങുന്ന ആൾക്കാർ പറയുമ്പോഴായിരിക്കും നിങ്ങൾക്കിങ്ങനെ പല്ലുരുമ്പുന്നൊരു സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ മനസ്സിലാക്കാൻ പറ്റുക. അപ്പം ഇത്തരത്തിൽ പല്ല് രാത്രിയിലോ അല്ലെങ്കിൽ പകൽ സമയത്തോ അല്ലെങ്കിൽ കൂടുതലായിട്ട് ദേഷ്യം വരുമ്പോൾ ഒക്കെ പല്ലുരുമ്പുന്ന സ്വഭാവമുള്ള ആൾക്കാർക്ക് പല്ലിങ്ങനെ എപ്പോഴും ഗ്രാജുവലി ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പല്ലിൻ്റെ മുകൾ ഭാഗത്തുള്ള ഇനാമൽ തേയ്മാനം സംഭവിച്ചു പോകാറുണ്ട്. അപ്പം ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് പല്ലിന് തേയ്മാനം സംഭവിക്കുന്നത്. അപ്പം ഈ ഒരു പല്ലിന് തേയ്മാനം നമുക്കുണ്ട് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതിന് ഏറ്റവും ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് പല്ല് പുളിപ്പ് അനുഭവപ്പെടും. അതായത് നമ്മുടെ പല്ലിന് ഇനാമൽ ചെറുങ്ങനെ തഴഞ്ഞു വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചൂടുള്ള പദാർത്ഥമോ അല്ലെങ്കിൽ തണുത്തതൊക്കെ കഴിക്കും, നമുക്ക് ശക്തമായിട്ടുള്ള ഒരു പുളിപ്പോ അല്ലെങ്കിൽ ഒരു വേദനയോ അനുഭവപ്പെട്ടു വരും. അതാണ് ഇതിൻ്റെ പ്രാരംഭ ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് സിവിയറായിട്ടുള്ള തേയ്മാനം വന്നുള്ള ആൾക്കാർക്ക് ആ ഒരു ഭാഗത്ത് നമ്മുടെ പല്ലിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകും. ഇപ്പം പല ഭാഗങ്ങളിലാണ് ഈ തേയ്മാനം വരുന്നത്. ഒന്ന്, നമ്മൾ പല്ല് കോൺടാക്റ്റ് വരുന്ന ഭാഗത്ത്, മുൻവശത്തും പിൻവശത്തും ഒക്കെ ആയിട്ട് നമ്മൾ പല്ല് കോൺടാക്റ്റ് വരുന്ന ഭാഗത്തിൻ്റെ മുകൾ വശത്ത്, പിന്നെ രണ്ട് പല്ല് കോൺടാക്റ്റ് വരുന്ന ഇടഭാഗങ്ങളിൽ, പിന്നെ പല്ല് മോണയും കോൺടാക്റ്റ് വരുന്ന ഭാഗങ്ങൾ, ഇത്തരത്തിലുള്ള ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ കൂടുതലും ഈ ഒരു തേയ്മാനം കണ്ടുവരുന്നത്. അപ്പം ഈ ഒരു തേയ്മാനം വന്നതുകൊണ്ട് നമ്മുടെ പല്ലിൻ്റെ സ്ട്രക്ചറിൽ തന്നെ മാറ്റം വരും. ആ ഒരു ഭാഗം പൊട്ടിപ്പോവുക, ആ ഒരു ഭാഗത്ത് ഒരു ഗ്യാപ്പ് പോലെ അല്ലെങ്കിൽ കുഴി പോലെ കാണുക, അങ്ങനെ ഞാൻ നിങ്ങൾക്കിവിടെ ചിത്രം കാണിച്ചു തരാം. ഇങ്ങനെ പല രീതിയിലാണ് ഈ ഒരു തേയ്മാനം കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെ ഒക്കെ കാണുന്നത് നമ്മുടെ ഈ ഒരു പല്ല് തേയ്മാനം സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കുഴികളും ഗ്യാപ്പുകളും ഒക്കെ കാണുന്നത്. പിന്നെ നമ്മുടെ പല്ലിൻ്റെ മുകൾ ഭാഗത്തൊക്കെ പല്ലിന് തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇടഭാഗങ്ങളിലൊക്കെ തേയ്മാനം സംഭവിച്ചു, നമ്മുടെ പല്ല് കുറച്ചുകൂടി മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ ഒരു ഭാഗത്ത് കുറച്ചുകൂടി യെല്ലോ കളർ കൂടുതലായിട്ട് കാണും. അതായത് നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ തഴഞ്ഞ് ഉള്ളിലുള്ള ഡെൻറ്റിനാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു കൂടുതൽ യെല്ലോഷ് ആയിട്ട് ആ ഭാഗങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ക്രമേണ ഈ ഒരു തേയ്മാനം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, മോളുടെ ഭാഗത്തൊക്കെ തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പല്ല് പല്ലിനൊരു സപ്പോർട്ട് കുറയുകയും മൊത്തത്തിൽ നമ്മുടെ പല്ല് വീക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു പല്ല് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പ്രത്യേകിച്ച് ആദ്യം തുടങ്ങുന്നത് പല്ല് പുളിപ്പായിട്ടാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് പല്ല് പുളിപ്പിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രിവെൻറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു തുടങ്ങണം. അപ്പോൾ കുറച്ചുകൂടി സിവിയർ സ്റ്റേജിലേക്ക്, ഇപ്പോൾ ഇത്തരത്തിൽ ഈ ചിത്രങ്ങളിലൊക്കെ കാണിച്ചതുപോലെ തന്നെ സിവിയർ ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ടാണ് വന്നതെന്ന് മനസ്സിലാക്കി, ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ അത് മനസ്സിലാക്കി അത് ഒഴിവാക്കുക. പിന്നെ അതോടൊപ്പം ആ ഒരു തേയ്മാനം മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ ശക്തിയുള്ള ടൂത്ത് ബ്രഷ്, അതായത് ഹാർഡ് ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്ന പരമാവധി ഒഴിവാക്കുക. ഏറ്റവും നല്ലത് സോഫ്റ്റോ അല്ലെങ്കിൽ എക്സ്ട്രാ സോഫ്റ്റോ ആയിട്ടുള്ള ടൂത്ത് ബ്രഷുകളുണ്ട്. നമ്മുടെ ടൂത്ത് ബ്രഷിൻ്റെ കവറിൽ അത് എഴുതിയിട്ടുണ്ടാവും, അത് നോക്കിയിട്ട് വാങ്ങിക്കുക. എന്നിട്ട് ശക്തിയിൽ പല്ലുരയ്ക്കുന്നത് ഒഴിവാക്കുക. വളരെ സോഫ്റ്റായിട്ടുള്ള രീതിയിൽ, അധികം പ്രഷറൊന്നും കൊടുക്കാതെ മിതമായ രീതിയിൽ നമ്മുടെ പല്ലിൻ്റെ അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് മാത്രം നമ്മുടെ ടൂത്ത് ബ്രഷിങ് ചെയ്യുക. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ മറ്റൊന്നാണ് ഇത്തരത്തിൽ പല്ലുരുമ്പുന്ന സ്വഭാവം, രാത്രിയിലും മറ്റും ഉറങ്ങുന്ന സമയത്ത് ശക്തമായിട്ട് പല്ലുരുമ്പുന്ന സ്വഭാവമുള്ള ആൾക്കാർക്ക് ഈ ഒരു നൈറ്റ് ഗ്രൈനിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള അപ്ലയൻസുകളും അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ച് നമ്മൾ രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ബൈറ്റ് നമ്മുടെ പല്ലിന് ഏൽക്കില്ല. അപ്പം അത്തരത്തിലുള്ള അപ്ലയൻസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും. അപ്പോൾ അത്തരത്തിലുള്ള അപ്ലയൻസുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശക്തിയിൽ ചവക്കുന്നതൊക്കെ പരമാവധി ഒഴിവാക്കുക, പല്ലുരുമ്പുന്ന സ്വഭാവങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പല്ലിൻ്റെ തേയ്മാനം മാറ്റിയെടുക്കാൻ പറ്റും.
പിന്നെ കുറച്ചുകൂടി അസിഡിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെയാണ് നമുക്ക് പല്ല് തേയ്മാനം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി പല്ല് തേയ്മാനം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സിവിയർ ആയിട്ടുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ഗ്യാപ്പുകളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തേയ്മാനം വന്ന ഭാഗം അടച്ചു കൊടുക്കാനും അത് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ പല്ലിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു ഡെൻ്റൽ ക്ലിനിക്കിൽ സന്ദർശിച്ച ശേഷം അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ആ ഒരു വെള്ളമൊക്കെ തട്ടുന്ന ആ പുളിപ്പൊക്കെ മാറ്റി കിട്ടും. അതുപോലെ തന്നെ മുൻവശത്തെ പല്ലുകളൊക്കെ ഇങ്ങനെ ഒരു ഷേപ്പ് വൃത്തി കേടായിട്ട് നിൽക്കുന്നതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു പല്ല് തേയ്മാനം എന്ന് പറയുന്നത് നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് വരുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു പല്ല് തേയ്മാനം എന്ന് പറയുന്നത്. അപ്പം അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പല്ല് തേയ്മാനം ഉണ്ടെന്ന് അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ തേയ്മാനം പല്ല് പുളിപ്പൊക്കെ കണ്ടു തുടങ്ങുന്ന ആൾക്കാർ ഉടൻ തന്നെ ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് അതിനു വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ പല്ല് നല്ല വീക്കായിട്ട് നമ്മുടെ സോക്കറ്റിൽ നിന്നൊക്കെ ഇളകി വരാനും നല്ല പുളിപ്പും ഒക്കെ ആയിട്ട് നമുക്ക് ഭക്ഷണം പോലും കഴിക്കാത്തൊരവസ്ഥയിലേക്ക് മാറാനുള്ള സാധ്യതയും. അപ്പം ഇത്രയൊക്കെയാണ് പല്ല് തേയ്മാനത്തെ പറ്റി പറയാനുള്ള. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്.